1599 മലങ്കര നസ്രാണികളുടെ ചുമലിൽ റോമാസഭയുടെ അധികാരതുകം കെട്ടിവെക്കാൻ ശ്രമിച്ചതിനെതിരെ 1653 കൂനൻ കുരിശ് സത്യത്തിലൂടെ മറുപടി പറഞ്ഞ മലങ്കര സഭ. അർക്കദിയോക്കന്മാരാലും മലങ്കര സഭയുടെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായിരുന്ന മാർത്തോമാ മെത്രാന്മാരാലും ഭാരതീയ തനിമയും സ്വാതന്ത്ര്യവും നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിച്ച ഭാരതത്തിന്റെ സ്വന്തം മലങ്കര സഭ. കിഴക്കിന്റെ ആത്മീയ അധികാര കേന്ദ്രമായിരുന്ന കാതോലിക്കേറ്റ് 1912 സെപ്റ്റംബർ 15 മലങ്കര മെത്രാപ്പോലീത്തായും പരിശുദ്ധ പരിമല സിനിമയുടെ വാത്സല്യ ശിഷ്യനും മലങ്കരയുടെ ധീരപുത്രനുമായിരുന്ന മലങ്കരയുടെ ഭാസുരൻ, വട്ടശ്ശേരി തിരുമേനി എന്ന് ആദരപൂർവ്വം വിളിച്ചിരുന്ന വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മാർ ദിവനാസ്യൂസ് മെത്രാപ്പൊലീത്ത മലങ്കരയിൽ പുനഃസ്ഥാപിച്ച് ആത്മീയവും ഭൗതികവുമായ സ്വയം ശീർഷകത്വവും സ്വാതന്ത്ര്യവും നേടിയെടുത്ത മലങ്കര സഭ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ പരിശുദ്ധ മാർത്തോമാസ്ലിഹായുടെ സിംഹാസനമാവുന്ന കാതോലിക്കേറ്റ് മലങ്കര സഭയുടെ ഐക്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പുരോഗതിയുടെയും പ്രതീകമാണ് കാതോലിക്കേറ്റ്. അധികാര സ്ഥാനത്തിനപ്പുറം എന്റെ വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ് കാതോലിക്കേറ്റ്. പകരം വയ്ക്കരുതെന്ന് പിതാക്കന്മാർ പഠിപ്പിച്ച എന്റെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ് കാതോലിക്കേറ്റ്. എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് വിളിച്ച വിശ്വാസ പൂർണ്ണതയുടെ ദൃശ്യ പ്രതിബിംബമാണ് കാതോലിക്കേറ്റ്. രക്തം കൊണ്ട് മലങ്കര നസ്രാണി രചിച്ച അവന്റെ പിതൃത്വ ബോധമാണ് കാതോലിക്കേറ്റ്. ഭൗതിക സ്വാതന്ത്ര്യത്തിന്റെ നെടുന്തൂൺ മാത്രമല്ല, ആത്മീയ ചൈതന്യത്തിന്റെ പ്രകാശ ഗോപുരവുമാണ് കാതോലിക്കേറ്റ്. മാർത്തോമാ സ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢരായ പരിശുദ്ധ പിതാക്കന്മാർ സ്ഥാന ബഹുമതിയായി കഴുത്തിലണിഞ്ഞിരിക്കുന്ന 3 മാലകൾ, അത് വെറും ആർഭാടമോ അലങ്കാരമോ അല്ല, മറിച്ച് അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സ്ലീബായും പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ തോമാ സ്ലീഹായുടെയും ചിത്രങ്ങളും, അത് പുറമെയല്ല ഹൃദയത്തിനകത്ത് പ്രതിഷ്ഠിച്ച പരിശുദ്ധ പിതാക്കന്മാരായ വന്യവയോധികനായ മുറുമറ്റത്തിൽ പൗലോസ് മാർ ഈവാനിയോസ് എന്ന പൗലോസ് പ്രഥമൻ ബാവ ഊട്ടി വളർത്തിയ മലങ്കര സഭ, കാര്യചിര ഗീവർഗീസ് മാർ ഫീലക്സിനോസ് എന്ന ഗീവർഗീസ് പ്രഥമൻ ബാവ താലോലിച്ചു വളർത്തിയ മലങ്കര സഭ, മലങ്കര സഭയുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയാൽ രചിക്കപ്പെട്ട സഭാഭരണഘടന, 1934 എം ഡി സെമിനാരി അസോസിയേഷൻ വിളിച്ചുകൂട്ടി പാസാക്കിയ മലങ്കരയുടെ ബാറബ്രായ എന്നറിയപ്പെടുന്ന കുറിച്ചീബാവ എന്ന വിശ്വാസികളായ നമ്മൾ ആദരപൂർവം ഇന്നും സ്മരിക്കുന്ന കലാശ്ശേരിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്ന ഗീവർഗീസ് ദ്വിതീയൻ ബാവ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് സംരക്ഷിച്ച മലങ്കര സഭ, മാർത്തോമാ സ്ലീഹായുടെ പട്ടത്വത്തിനും പൌരോഹിത്യത്തിനുമെതിരെ യാക്കോബ് തൃതീയൻ പാത്രിയാർക്കീസ് പുറപ്പെടുവിച്ച വേദവിപരീത കൽപ്പനയെ, വേദപുസ്തക അടിസ്ഥാനത്തിൽ തച്ചുടച്ച ഔഗേൻമാർ തീമോത്യോസ് എന്ന ഔഗേൻ പ്രഥമൻ ബാബ പോറ്റി വളർത്തിയ മലങ്കര സഭ, മലങ്കരയിൽ ക്രിസ്തു സഭ സ്ഥാപിച്ച വിശുദ്ധ മാർത്തോമാ സ്ലീഹായുടെ നാമം കാതോലിക്ക സ്ഥാനനാമത്തോട് ചേർത്ത് മലങ്കരയുടെ ഗർജിക്കുന്ന സിംഹമെന്നറിയപ്പെടുന്ന വട്ടക്കുന്നേൽ ബാവ എന്ന ഓമന പേരിൽ വിളിച്ചിരുന്ന മാത്യൂസ് മാർ അത്താനാസ്യൂസ് എന്ന മാർത്തോമാ മാത്യൂസ് പ്രഥമൻ ബാവ നെഞ്ചോട് ചേർത്ത് പരിപാലിച്ച മലങ്കര സഭ, മലങ്കരയുടെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന ഏഞ്ചൽ ബാവ എന്ന ആദരപൂർവ്വം വിളിച്ചിരുന്ന മാത്യൂസ് മാർ കൂറിലോസ് എന്ന മാർത്തോമാ മാത്യൂസ് ദ്വിതീയൻ ബാവ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിച്ച മലങ്കര സഭ, താപസ ശ്രേഷ്ഠനും പ്രാർത്ഥനാവീരനുമായ വലിയ ബാവ എന്ന ആദരപൂർവ്വം വിളിച്ചിരുന്ന മലങ്കരയുടെ ദിവ്യജ്യോതിസ് തോമസ് മാർ തീമോത്യോസ് എന്ന മാർത്തോമാ ദിദിമോസ് പ്രഥമൻ ബാവ പ്രാർത്ഥനയാൽ ജ്വലിപ്പിച്ച മലങ്കര സഭ, വലിയ ബാവയിൽ നിന്നും ആർജിച്ചെടുത്ത വിശ്വാസ തീഷ്ണതയെ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് വിസ്മയഭരിതമായി പരിശുദ്ധ സഭയെ ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്ന മലങ്കര സഭയുടെ ഇപ്പോഴത്തെ ഇടയ ശ്രേഷ്ഠനായ പൗലോസ് മാർ മിലിത്യോസ് എന്ന മാർത്തോമാ പൗലോസ് ദ്വിതീയൻ ബാവ തന്റെ മാറോടണച്ച് താലോലിച്ച് പരിരക്ഷിക്കുന്ന മലങ്കര സഭ, വിശ്വാസികളായ ഞങ്ങൾ സ്ലീബാലങ്കൃത പീതവർണ്ണ പതാക വാനോളം ഉയർത്തിപ്പിടിച്ച് വിശുദ്ധ മാർത്തോമാ സ്ലീഹായുടെ കനകസിംഹാസനം
ഒരു വിദേശ മേൽക്കോയ്മയ്ക്കും അടിയറവ് വയ്ക്കില്ല എന്ന് ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ടും മലങ്കര മെത്രാപ്പോലീത്തായും മലങ്കരയുടെ ഒരേ ഒരു ആത്മീയ ശ്രേഷ്ഠാചാര്യനുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവായോടും പരിശുദ്ധ സുന്നഗദോസിനോടുമുള്ള കൂറും വിശ്വാസവും വിധേയത്വവും ഈ കാതോലിക്ക ദിനത്തിലും ഞങ്ങൾ ആവർത്തിച്ച് ഉറക്ക പ്രഖ്യാപിക്കുന്നു. മലങ്കര സഭയെ നീ ധന്യവതിയാകുന്നു. മലങ്കര സഭയെ നീ ധന്യവതിയാകുന്നു. മലങ്കര സഭയെ നീ ധന്യവതിയാകുന്നു. കാതോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ. കാതോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ. കാതോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ.